ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല കിഡിലൻ റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് ഡിന്നറായിട്ടും സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാം. അപ്പോൾ നമ്മൾ ഡിന്നറായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു മയണൈസ് മാത്രം മതി നമുക്കിത് അടിപൊളിയായിട്ട് കഴിക്കാനായിട്ട്. കുട്ടീസിനും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സാധാരണ നമ്മളങ്ങനെ കഴിച്ചിട്ടുള്ള ഒരു ടേസ്റ്റേ അല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് 2 കപ്പ് കടലപ്പൊടിയാണ്, കടലമാവാണ്. അപ്പോൾ അത് ഞാൻ ഒരു ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാനിവിടെ ഒരു ക്യാപ്സിക്കം നല്ല തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതേപോലെ 2 ഉരുളക്കിഴങ്ങും ഒട്ടും തന്നെ കട്ടിയില്ലാതെ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില വേണം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത് കുറച്ച് ചുവന്ന മുളക് ഒന്ന് ചതച്ചതാണ്. അത് ഞാൻ ഏകദേശം ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അഥവാ ചുവന്ന മുളക് ഇല്ലെങ്കിൽ മുളക് പൊടി മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഞാനിവിടെ മുളക് പൊടി ഏകദേശം 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് കാശ്മീരി ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ മുളക് പൊടിൻ്റെ അളവ് കുറയ്ക്കണം. അതേപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള പൊടികളും അതേപോലെ തന്നെ സവാളയും അതുപോലെ കടലമാവും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ഉള്ളിവടക്കൊക്കെ ചെയ്യാറില്ലേ, അതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് ലൂസായി പോകരുത്. ഒത്തിരി ലൂസായി പോയാൽ നമുക്ക് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. കൂടുതലായിട്ട് ലൂസായിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുബൂസാണ്. കുബൂസിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മളിത് നന്നായിട്ട് ഇതിൽ 2 സൈഡും ഒന്ന് മുക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് മസാല ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. കുബൂസിൻ്റെ മേലെ ഇതേപോലെ തന്നെ നമ്മൾ ഈ സവാളയും ഉരുളക്കിഴങ്ങൊക്കെ പിടിച്ചിരിക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ എടുത്തിട്ട് ഒന്ന് എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു സൈഡ് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള എണ്ണ മതി. എന്നിട്ട് നമ്മളിത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മസാല ഉള്ളിവടേൻ്റെ പോലെയാണെങ്കിലും കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റേ ആയിരിക്കില്ല. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു സൈഡ് റെഡി ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. എന്തെങ്കിലും ഒരു 2 തവിയൊക്കെ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇരുന്നോളും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് ലൂസായി പോകാൻ പാടില്ല നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ. അപ്പോൾ 2 സൈഡും തിരിച്ചും മറിച്ചും നമുക്ക് 1-2 തവണ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് കുബൂസ് ആയതുകൊണ്ട് തന്നെ ഇനി നന്നായിട്ടൊന്ന് പൊങ്ങി വരും. അപ്പോൾ അതേ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ചുടുമ്പോൾ ഉണ്ടാവാറില്ല, അതേപോലെ തന്നെ പൊങ്ങി വരും. അപ്പോൾ ഇത് 2 സൈഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ ഒരുപാട് എണ്ണയൊന്നും കുടിച്ചിരിക്കില്ല. ഇത് ചൂടോടെ തന്നെ നല്ല മയണൈസിൻ്റെ കൂടെ കഴിക്കണം. അടിപൊളിയാണ് കഴിക്കാൻ. അപ്പോൾ മയണൈസിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. ആവശ്യമുള്ളവർ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു അളവിൽ നമുക്കൊരു 5 കുബൂസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാനുണ്ടാവും. ഒരാൾക്ക് കഴിക്കാൻ ഒരൊറ്റ കുബൂസ് മതി വയറ് നിറയാനായിട്ട്. അപ്പോൾ അതേ നമ്മളിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല അടിപൊളിയാണ്. ഉള്ളിൽ ആ കുബൂസും അതേപോലെ തന്നെ പുറത്തെ ആ ഒരു മസാലയും ഒക്കെ കൂടിയായിട്ട്. ഇത് ചൂടോടെ കഴിക്കുകയാണെങ്കിൽ അത്യാവശ്യം ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. കാരണം ഉരുളക്കിഴങ്ങൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചിട്ട് മയണൈസിൻ്റെ കൂടെ കഴിക്കാം. രാത്രി ഡിന്നറായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് പറയാം. അതേപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ല് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓളും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഗിവ് അവേൻ്റെ കാര്യം ആരും മറക്കണ്ട. പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയായിട്ട് കാണാത്തവർ അതോടെ ഒന്ന് കണ്ടിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാഹ്. താങ്ക് യു ഫോർ വാച്ചിങ്.